അമ്മുവക്ക് ഇഷ്ടപ്പെട്ട സിനിമ നടൻ ആരാണ്? വിജയ് സാറിന്റെ ചിത്രമൊക്കെ ഫസ്റ്റ് ദിവസം തന്നെ കാണണ്ടേ? നമസ്കാരം, കുപ്പിയും പാട്ടയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പ്രൊഡ്യൂസേഴ്സ് ഓൾ കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു നിയമത്തെക്കുറിച്ചാണ്. അതെ, 125 തിയേറ്ററുകൾ മാത്രമേ പ്രദർശിപ്പിക്കാൻ പറ്റൂ അന്യഭാഷാ ചിത്രങ്ങൾ എന്നൊരു നിയമം ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. ഇതിന് എങ്ങനെയാണ് നമ്മൾ മലയാളി പ്രേക്ഷകർ കാണുന്നത് എന്ന് നമുക്ക് അവരോട് ചോദിക്കാം. അതോടൊപ്പം തന്നെ ബിഗിൽ എന്ന 170 കോടിയുടെ ബജറ്റിലെ ചിത്രം, വിജയ് ചിത്രം ദീപാവലിക്ക് റിലീസിനിരിക്കെ, ഈ ഒരു നിയമത്തെ എങ്ങനെയാണ് വിജയ് ഫാൻസ് എങ്ങനെ ഏത് രീതിയിലാണ് കാണുന്നത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇത് നമുക്ക് വികിലടിച്ച് സ്വീകരിക്കുമോ അതോ വെറുത്തനത്തോടെ കാണുമോ? നമ്മുടെ കൂടെ ഒരു ഫാമിലി ഇപ്പം നിൽക്കുന്നുണ്ട്, അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയണമെന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ പേര്? എൻ്റെ പേര് രാഹുൽ എന്നാണ്. വിജയരാവൻ. കസ്തൂരി. ഓക്കെ, ഇപ്പം നമ്മളുടെ അന്യഭാഷാ ചിത്രങ്ങൾ ഇപ്പം 125 സ്ക്രീനിലെ പാടുള്ളൂ എന്നുള്ളൊരു പുതിയ നിയമം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബിഗിലിനെ പോലെ ഒരു 150 ബിഗ് ബജറ്റിൽ വരുന്ന ഒരു ഫിലിം ഇവിടെ 125 തിയേറ്ററിൽ കളിക്കാൻ മാത്രം ഒരു സ്കോപ്പേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് അതൊരു വുമൺ ഓറിയൻറ്റഡ് ഫിലിം കൂടിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വുമൺസ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫിലിം കൂടിയായിരിക്കും അത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ചേട്ടൻ അഭിപ്രായം? അല്ല, വിജയിൻ്റെ പടങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു എത്രയും കൂടുതൽ തിയേറ്ററിൽ ഇറക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഇത്രയൊരു വുമണിനെ ഒരു പ്രോത്സാഹിപ്പിക്കുന്ന പടമായതുകൊണ്ടും 125 തിയേറ്റർ മാത്രം പോരായെന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം. കാരണം കേരളത്തിലും നമ്മളെ കേരളത്തിൻ്റെ ഒരു ബഡ്ജറ്റ്, വിജയിൻ്റെ ഫിലിംസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കേരളമാണ് അവരുടെ ഒരു വലിയ മാർക്കറ്റാണ്. ഒരുപാട് വിജയ് ഫാൻസ് ഉള്ളത് കേരളത്തിലുണ്ട്. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല, എല്ലാ ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാ തിയേറ്റേഴ്സിലും പഴയതുപോലെ തന്നെ ഇറക്കണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. കുറച്ച് സിംഗപ്പൻസ് നമ്മുടെ കൂടെയുണ്ട്, അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, പറഞ്ഞാൽ പിന്നെ 125 തിയേറ്ററിലായി കുറച്ചിരിക്കുന്നത് സങ്കടം തന്നെയാണ്. ഞാനൊരു നല്ലൊരു വിജയ് ഫാൻ കൂടിയാണ്. അതുകൊണ്ട് കൂടുതൽ തിയേറ്ററിലേക്ക് ഇത് വരണം. ഞങ്ങൾക്ക് കുറച്ച് ക്രൗഡ് തിയേറ്റർ കുറയും തോറും ക്രൗഡ് കൂടുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് പെട്ടെന്ന് പോയി കാണാൻ പറ്റില്ല. പിന്നെ തിയേറ്ററിൽ പോയി കാണും, പിന്നെ വൈകി കാണാൻ പോകുമ്പോഴേക്കും ആ സംഭവം തമിഴ് റോക്കേഴ്സ് അങ്ങനെ കുറേ DVD പ്ലേ കുറേ അങ്ങനത്തെ ഇതിൽ കൂടെ സിനിമ ഇതായി ഇറങ്ങും. അപ്പോൾ നമുക്ക് അതിൻ്റെതായ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ. ഓക്കെ, താങ്ക് യു. സോ അതായത് വിജയിൻ്റെ ഒരു ഫിലിം, നിഖിൽ എന്ന് പറയുന്ന ആ ഒരു ഫിലിം, ആസ് എ വ്യൂവർ എന്ന രീതിയിൽ ഇപ്പോൾ 125 തിയേറ്റേഴ്സിലാണ് ഓടുന്നത്. ആസ് എ വ്യൂവർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻ എന്ന രീതിയിൽ അത് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ഇറ്റ് ഇസ് സംതിങ് റിലേറ്റഡ് ടു വിമൺ ഇഷ്യൂസ് ഒക്കെയാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കാണാനുള്ള ചാൻസ്, അവരുടെ ഫസ്റ്റ് ദിവസം കാണണം അല്ലെങ്കിൽ സെക്കൻഡ് ദിവസം കാണണം എന്നുള്ളൊരു ആകാംക്ഷയുണ്ടോ? ആ പിന്നെ ഉണ്ട്. ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. അതെ, വെയിറ്റിംഗ് ആണ്. ഈ 125 തിയേറ്ററിൽ ഇറക്കിയാൽ അല്ലെങ്കിൽ 125 തിയേറ്റർ ആണെങ്കിൽ 400 തിയേറ്ററിൽ ഇറക്കിയ ഒരാളുടെ സിനിമയായിട്ടും തീർച്ചയായിട്ടും തിരക്കുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ എത്ര കൂടിയാലും കുഴപ്പമില്ല, വിജയ് പടം എന്നുള്ളത് മുന്നോട്ട് പോകുന്നതിൽ ചെയ്യുള്ളൂ. മലയാളി സംബന്ധിച്ചിട്ട് വിജയ് എന്ന കേട്ടനെ കുറിച്ച് എപ്പോഴും നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. പല ഫാൻസും ഉണ്ടാവും പാലക്കാട് കേരളം സംബന്ധിച്ച്, മലയാളി സംബന്ധിച്ച് പല ക്യാരക്ടർ ഉണ്ടാവും. പക്ഷേ വിജയ് എന്നുള്ളത് എന്നും സമരമായിട്ട് നിൽക്കുന്നത് വിജയ് മാത്രമാണ്. കഴിഞ്ഞ സർക്കാർ വന്ന ഫിലിം ഇപ്പോൾ പാലക്കാട് മാത്രം എത്ര ഫാൻ ഷോ കളിച്ചിട്ടുണ്ടാവും? ഫാൻ ഷോ ഏകദേശം 6 കൂടുതൽ ഫാൻ ഷോ മാത്രം കളിച്ചിട്ടുണ്ട് പാലക്കാട് മാത്രം. ഓക്കെ, അപ്പോൾ അത് നേരെ പകുതി പാലക്കാട് ഡിസ്ട്രിക്റ്റിലല്ല, പാലക്കാട് ടൗണിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് നേരെ പകുതിയിലും ചിലപ്പോൾ കുറയാൻ സാധ്യത ഉണ്ട് തോന്നുന്നുള്ളു ഇപ്രാവശ്യം. തീർച്ചയായും ഇതിൻ്റെ പേരിൽ ഇനി ഫാൻസുകാരെ തമ്മിൽ തല്ലിപ്പിക്കാനുള്ള കളിയാണോ എന്ന് പോലും പല ഫാൻസുകാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഒരു തളപതി ഫാനായ എൻ്റെ അടുത്ത് ഇത് ഫാൻസുകാരെ തമ്മിൽ തല്ലിപ്പിക്കാനുള്ള കളിയാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഫാൻസുകാർക്കും എല്ലാ യൂണിറ്റുകാർക്കും ഈ ടിക്കറ്റ് എത്തിക്കാൻ പറ്റില്ല 100%. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ഇപ്പോൾ ടൗണിൽ വെച്ച് നോക്കി രണ്ട് തിയേറ്ററൊക്കെയാണ് പറയണത്. ഈ രണ്ട് തിയേറ്ററിൽ എത്ര ഫാൻ ഷോ കളിക്കാൻ പറ്റുന്നു നോക്കണം, അത് ഫാൻസിൻ്റെ ഹെഡ്സ് തന്നെ തീരുമാനിക്കണം. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഒരു കടുംകൈ ആയിപ്പോയി എന്നാണ് ഈ പ്രൊഡ്യൂസർ അസോസിയേഷനോട് പറയാനുള്ളത്. നിയന്ത്രണം എത്രയും പെട്ടെന്ന് മാറ്റണം. ഒന്ന് ഫാൻസിൻ്റെ കാര്യം കൂടി എന്തായാലും ഈ നിയന്ത്രിക്കുന്ന അവർ ഒന്ന് ഫാൻസിൻ്റെ കാര്യം നോക്കണം. കാരണം പാലക്കാട്ടിൽ പാലക്കാട് തവറുന്ന തമിഴ്നാട് അതിർത്തിയാണ്. അതിർത്തി പ്രദേശം മാത്രമല്ല, എറണാകുളം പോലുള്ള എടുത്താലും കൊല്ലം പോലുള്ള എടുത്താലും ഫാൻസുകാർ എത്രയുണ്ടെന്ന് നിങ്ങൾ യൂട്യൂബ് ചാനലിലൊന്ന് സെർച്ച് ചെയ്താൽ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു അന്യഭാഷ നടൻ്റെ കട്ടൗട്ട് വേൾഡിൽ തന്നെ നമ്പർ 1 വെച്ചിട്ടുള്ള കട്ടൗട്ട് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അപ്പോൾ അതുപോലുള്ള എല്ലാ വെൽഫെയർ പ്രോഗ്രാം ചെയ്യുന്നതും കേരളത്തിലാണ്. തമിഴ്നാട്ടിലേക്കാളും ഫാൻസ് ഉണ്ടെന്ന് തമിഴ്നാടുകാർ പോലും, തമിഴ്നാട്ടിലെ വിജയ് ഫാൻസുകാർ ഞങ്ങളോട് പറയുന്നത് ഞങ്ങളുടെ ഫാൻസിൻ്റെ എതിര്, അതായത് തമിഴ്നാട്ടിലുള്ള വിജയ് ഫാൻസിൻ്റെ ശത്രു
ശത്രുമീൻ അങ്ങനെയല്ല പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയണേ. ശത്രു എന്ന് പറയുന്നത് രജനിയുടെയോ ഇല്ലെങ്കിൽ മറ്റുള്ള നടന്മാരുടെയോ ആരുടെ അല്ല, കേരളത്തിലുള്ള വിജയ് ഫാൻസാണ് അവരുടെ ഏറ്റവും വലിയ ഒരു എതിരി എന്നാണ് അവർ പറയുന്നത്. കാരണം ഞങ്ങൾ തമ്മിലാണ് പോട്ടി, കാരണം വെല്ലാം വേറെ ആരുമില്ല വിജയ് ഫാൻസിലൂടെ, കേരളത്തിലോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലോ വെല്ലാം ഇവിടെ വേറെ ആരും ഇല്ല എന്നുള്ളത് ഇവിടെ പടം റിലീസാകുമ്പോൾ ഓരോ റിലീസിലും 2012 ഇറങ്ങിയാൽ തുപ്പാക്കി പോലും കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾ എന്തുമാത്രം തിരക്കുണ്ട് കാര്യങ്ങളുണ്ട് ഫാൻസിൻ്റെ എല്ലാം. അപ്പോൾ ഈ നിയന്ത്രണം എത്രയും വേഗം എടുത്തു മാറ്റുക, നിയന്ത്രണം മാറ്റിയിട്ട് കൂടുതൽ തിയേറ്ററുകളിൽ ഷോ കൊണ്ടുവരിക, ഫാൻസുകാർക്കും സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളത് ഒരു കാരണം കൂടി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്യഭാഷ നടൻ്റെ ചിത്രം കൺട്രോൾ ചെയ്യുമ്പോൾ അവർക്കൊരു ചെറിയൊരു ഇത് നിങ്ങൾ കൊടുക്കണം. കോടികൾ മുടക്കിയെടുക്കുന്ന പടത്തിന് നിങ്ങളൊരു ചെറിയ കൂടുതൽ കോടി, ഇതിപ്പോൾ 170 കോടിയോളം വരുന്നുണ്ട് ചിലവ്, പടത്തിൻ്റെ ചിലവ്, അതൊക്കെ നിങ്ങൾ ഇത് മാറ്റണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു കുറഞ്ഞ ബജറ്റിൽ ചെയ്യുന്ന അന്യഭാഷ ചിത്രങ്ങളുണ്ട്, അവർക്കൊരു നിയന്ത്രണം കൊടുത്തു. ഇപ്പോൾ ബാഹുബലി പോലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ബാഹുബലിയുടെ ഇനി വേറെ ഏതെങ്കിലും പാർട്ട് വരുമോ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിനിമ അന്യഭാഷ, ഇപ്പോൾ തെലുങ്കിലൊക്കെ എത്ര കോടികൾ മുടക്കിയിട്ട് 1000 കോടിയൊക്കെ മുടക്കി വരുന്ന സിനിമകൾ ഇനിയുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ നിയന്ത്രണം കൊടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം. അവർക്കും ഉണ്ട് പ്രൊഡ്യൂസർ, അവരും കാശുമോടിക്ക് ചെയ്യുന്നതാണ്, അവർക്ക് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. തളപതിയുടെ നെഞ്ചിൽ കുടിയിരിക്കും എല്ലാ തളപതി ഫാൻസിനും നന്ദി. നമസ്കാരം, നമ്മളിപ്പോൾ സത്യ തിയേറ്ററിന് മുമ്പിലാണുള്ളത്. അപ്പോൾ സത്യയിലെ കുറച്ച് ആരാധകന്മാരുണ്ട്, അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ സർക്കാർ പറഞ്ഞ ഫിലിം 400 തിയേറ്ററിൽ റിലീസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ ബിഗിലും 125 തിയേറ്ററിലേക്ക് മാറി. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഫസ്റ്റ് ഡേ കാണാൻ പറ്റുന്നു തോന്നുന്നുണ്ടോ ഇല്ല, അതിൻ്റെ എന്താണ് നിങ്ങൾ ആ ഒരു തീരുമാനത്തെ എങ്ങനെ നിങ്ങൾ വിലയിരുത്തുന്നു? തീർച്ചയായിട്ടും പറ്റില്ല, നമുക്ക് കാണാൻ പറ്റില്ല. എന്താ വെച്ചാൽ വിജയ് ഫാൻസ് ഇവിടെ കൂടുതലാണ്, അതുകൊണ്ട് 125 തിയേറ്റർ എന്ന് പറയുന്നത് ഭയങ്കര ഒരുമാതിരി കഷ്ടമായി പോയി. ഫസ്റ്റ് ഷോ എന്ന ഫാൻ ഷോ കാണാൻ പറ്റുന്ന പ്രതീക്ഷയില്ല. ഇവിടുത്തെ വിജയ് ഫാൻസിന്റെ എണ്ണം അനുസരിച്ച് 125 പോരാന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയുടെ തിയേറ്റേഴ്സിലുണ്ടെങ്കിൽ നല്ലൊരു ഇതുണ്ടാവുള്ളൂ. ഇവിടെ പാലക്കാട് വിജയ് ഫാൻസിന് 4000 പേരുണ്ട്. ഇവിടെ രണ്ട് തിയേറ്ററിലൊക്കെ ഇറങ്ങി ആകെ 1000-2000 സീറ്റ്സേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും ഒട്ടും മതിയാവില്ല. സർക്കാർ എന്ന് പറഞ്ഞ ഫിലിം 400 തിയേറ്ററിൽ കളിച്ചു, അതിപ്പോൾ ചുരുങ്ങി 125 തിയേറ്ററിലേക്ക് ബിഗിൽ റിലീസ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ശരിയാണോ തെറ്റാണോ? ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, നമ്മൾക്ക് അണ്ണൻ്റെ ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബിഗ് ബഡ്ജറ്റ് പടമാണിത്. ഉള്ളിൽ വെച്ച് ഫീൽഡിൽ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് പടമാണ് ഈ പടം. 150 കോടി 250 കോടി എന്ന് പറഞ്ഞാൽ പടം എടുക്കുന്ന ഒരു 4-5 മലയാള സിനിമ എടുക്കുന്ന എമൗണ്ട് കൊണ്ടാണ് നമ്മുടെ അണ്ണൻ്റെ ഒരു പടം എടുക്കാൻ പോകുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു പടം ഈ നിസാര 105 തിയേറ്ററിൽ ഒതുക്കാന്ന് പറഞ്ഞാൽ ഫാൻസുകാർക്കും ശരി കേരളത്തിലുള്ള എല്ലാ വിജയ് തളപതി ആരാധകർക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിഷയമാണിത്. വളരെ സങ്കടമുണ്ട്. പക്ഷെ നമുക്കത് സങ്കടമാണെങ്കിൽ 105 തിയേറ്റർ ആണെങ്കിൽ കൂടെ ഞങ്ങളുടെ ഫാൻസുകാർ, നമ്മൾ അണ്ണൻ്റെ പിള്ളേർ അല്ലെങ്കിൽ അണ്ണൻ്റെ ഫാൻസുകാർ അത് ഗംഭീര വിജയകരമാക്കുന്നുള്ള സംശയമില്ല, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ 125 തിയേറ്ററിലിറക്കി. ഇപ്പോൾ ഈ ഒരു തിയേറ്റർ നമ്മളുടെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ തുപ്പാക്കി 105 തിയേറ്ററിലായിരുന്നു, പക്ഷെ നല്ല ക്രൗഡായിരുന്നു. സപ്പോസ് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ജോബീസ് മാളിൽ പോലും ഒരു 2-വീലർ പോലും കേൾക്കാൻ പറ്റാത്ത തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. അത് വീണ്ടും കൊണ്ടുവരാൻ പറ്റുമോ? തീർച്ചയായും അതിൻ്റെ അപ്പുറമായിരിക്കും ഇവിടെ പാലക്കാട്. പാലക്കാട് എന്താ ബ്ലോക്ക് എന്നുള്ളത് അന്നേരം കാണുക. ആ പടം ഈ 105 തിയേറ്റർ എന്ന് പറയുമ്പോൾ 24 മണിക്കൂറും തിയേറ്റർ ഓപ്പൺ ആക്കിയിട്ട് ഓടിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. ഇൻ്റർവെല്ലാതെ പടം കളിക്കേണ്ടി വരും. ഫാൻസുകാർ അതിനുള്ള എല്ലാ സപ്പോർട്ടും പാലക്കാട് തളപതീസും കേരളത്തിലുള്ള എല്ലാ വിജയ് ഫാൻസും VMA മക്കളും ഒട്ടനവധി എല്ലാവരും അതിനുവേണ്ടി കരംകെട്ടി നിൽക്കുകയാണ്. നമ്മളെല്ലാവരും ഫാൻസുകാരുടെ സപ്പോർട്ട് കംപ്ലീറ്റ് പടത്തിനുണ്ടാവും. അപ്പോൾ അല്ല, നമ്മളിപ്പോൾ പറയണ ഇപ്പം നമ്മളിപ്പോൾ 105 തിയേറ്ററിൽ ഇറക്കിയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ദിവസം കഴിഞ്ഞ് സെക്കൻഡ് ഡേ തമിഴ് റോക്കേഴ്സ് പോലത്തെ കുറേ വെബ്സൈറ്റുകൾ ഇത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നോർമലി സ്വാഭാവികമായിട്ടും തിയേറ്ററുകൾക്കുള്ളൊരു കളക്ഷൻ കുറയും. അതിനെക്കുറിച്ച് എന്താണ് മെയിനായിട്ട് പറയാനുള്ളത്? അല്ല, അത് അവർ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. അവർക്ക് അത് നിസാര ഇത്രയും കൂടി എമൗണ്ട് മുടക്കി പ്രൊഡ്യൂസേഴ്സ് പടം എടുക്കുമ്പോൾ അവർ നിസാര പൈസയ്ക്ക് ഏതാണ് യൂട്യൂബിൽ ഇട്ടിട്ട് ചെയ്യുന്നത് വളരെ തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി അഥവാ അതിന് മുന്നും ഇതുപോലെ പടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിൽ കൂടെ അണ്ണൻ്റെ പടം നമ്മൾ 100 കോടിയാണ് 200 കോടിയെങ്കിലും അച്ചീവ് ചെയ്തിട്ടുണ്ട്, അതിലൊരു തർക്കമില്ല. അവരെങ്ങനെ നമ്മളിപ്പോൾ 125 തിയേറ്റർ മതി എന്ന് ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്, അതിനോട് നിങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത്? അല്ല, അവരത് പേടി കൊണ്ടാണ് പറയണത്. അതേച്ചാൽ 105 തിയേറ്ററിൽ ഈ പടം ഇറക്കിയാലും അത് ഗംഭീര വിജയകരമാക്കുന്നത് അവർക്ക് നല്ലപോലെ അറിയാം. കാരണം അണ്ണൻ്റെ പടത്തിന് മാത്രം എന്നും ഈ പ്രശ്നങ്ങളും എല്ലാവരും തിരിച്ചിങ്ങോട്ട് വരുന്നുള്ളൂ, അല്ലാതെ നമ്മളാരും അങ്ങോട്ട് പോയിട്ടില്ല. ഏതൊരു പടം ഇറങ്ങാണെങ്കിൽ അണ്ണൻ്റെ പടത്തിന് മാത്രം ഫോക്കസ് ആയിട്ടായിരിക്കും ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് വരിക. എന്തെന്നെ വിഷയം വന്നാലും അത് തരണം ചെയ്യുന്നുള്ള കാര്യം VMA വിജയ് മക്കൾക്കും അതുപോലെ വിജയ് ഫാൻസിനും എല്ലാം മൊത്തം എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും ദീപാവലിക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ കുറച്ച് സിംഗപ്മെൻസ് ഉണ്ട്, ഇവരോട് ഇവരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് സർക്കാർ പറഞ്ഞ ഫിലിം 400 തിയേറ്ററിലാണ് കളിച്ചത് വിജയുടെ, ഇപ്പോൾ ഒരു 125 തിയേറ്ററിലേക്ക് അത് ആ ഒരു ബിഗിൽ എന്ന ചിത്രം മാറുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? സോ സിംഗപ്പെണ്ണ് എന്നുള്ള സോങ് ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര മോട്ടിവേഷൻ തന്നൊരു സോങ് ആയിരുന്നു. അപ്പോൾ അതിപ്പോൾ 125 തിയേറ്ററിൽ എന്നൊക്കെ പറയുമ്പോൾ അതും വിജയ് അണ്ണൻ്റെ ഫിലിം, അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിതിപ്പോൾ എപ്പോൾ കാണാൻ പറ്റും എന്നുള്ളൊരു ആശങ്ക കൂടി ഉണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾക്കിപ്പോൾ പറയാം. സാധാരണ വിജയൻ്റെ ഫിലിംസ് ഏത് ദിവസമായിരിക്കും കാണാറ്? മാക്സിമം സെക്കൻഡ് ഡേ, ഫസ്റ്റ് ഡേ മാക്സിമം കാണാൻ നോക്കും, പറ്റില്ലെങ്കിൽ സെക്കൻഡ് ഡേ, അതാണ് മാക്സിമം ടൈം. അപ്പോൾ ഇത്രയും തിയേറ്റേഴ്സ് കിട്ടണോ സെക്കൻഡ് ഡേ നിങ്ങൾക്ക് പോയി കാണാനുള്ള സംവിധാനം കിട്ടുന്നത്? ഇപ്പോൾ 125 ആകുമ്പോൾ അതിൻ്റെ ഒരു ആശങ്കയുണ്ടോ?
വളരെയധികം ഉണ്ട്. അതും പ്രത്യേകിച്ച് വിജയ് അണ്ണൻ എന്ന് പറയുമ്പോൾ നല്ല ആദ്യ ഷോ കാണണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. ആദ്യ ഷോ ഫാൻ ഷോ ആണ്. വിജയുടെ ഫാൻ ഷോ ഫേമസ് അല്ലേ. വിജയുടെ ഫാൻ ഷോ എന്ന് പറഞ്ഞാൽ പടം കാണാനല്ല, ആഘോഷിക്കാനാണ് ആൾക്കാർ പോകുന്നത്. അല്ല, അപ്പോൾ ഇപ്രാവശ്യം ആദ്യ ഷോ കാണാൻ പറ്റുമെന്നുള്ളൊരു എന്താ പറയുക, ഒരു തിങ്ക് ചെയ്യുന്നുണ്ടോ ഇപ്രാവശ്യം കാണാൻ പറ്റും ആദ്യ ഷോ? കാരണം കാണാൻ പറ്റുമെന്ന് സംശയമാണ്. എന്താ വെച്ചാൽ 125 തിയേറ്റർ ആക്കിയാൽ അത്ര തിരക്കായിരിക്കും. ടിക്കറ്റ് കിട്ടുമെന്നോ ഒരു ഫാൻസിൽ പോലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാവും. അപ്പോൾ ഇപ്പം നമ്മളുടെ കൂടെയുള്ളത് പാലക്കാട് ഇളയ തളപതി വിജയ് ഫാൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായ കാജ ഹുസൈനാണ്. ഓക്കെ, നമുക്ക് എന്താണ് സാറിൻ്റെ അഭിപ്രായം എന്ന് നമുക്ക് ചോദിക്കാം. സാർക്ക് എന്താണ് ഇതിലൊരു അഭിപ്രായം? ഓരോ ഡിസ്ട്രിക്റ്റിലും വന്നിട്ട് ഒരു സിറ്റിയിൽ തന്നെ 7-8 തിയേറ്ററിലൊക്കെ ഫാൻ ഷോ ചെയ്തവർക്ക് ഇപ്പം കിട്ടാൻ പോകുന്നത് കൊണ്ട് 2-3 തിയേറ്ററുകളിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ക്ഷീണം തന്നെയാണ് എല്ലാവർക്കും. അണ്ണനെ വന്നിട്ട് ഫസ്റ്റ് ദിവസം വന്നിട്ട് ഫസ്റ്റ് ഷോ 4 മണിക്ക് ഷോ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ കാണാൻ ആഗ്രഹിച്ചിട്ട് വരുന്നവർക്കൊക്കെ നിരാശ കൊടുക്കുന്ന രീതിക്കായിരിക്കും. അവരൊക്കെ വെയിറ്റ് ചെയ്യേണ്ടവരും ആ രീതിക്കാണ് ഇപ്പോൾ ഇത് ഇതായിരിക്കുന്നത്. മലയാള സിനിമയുടെ സംരക്ഷണം ഓക്കെയാണ്, പക്ഷേ ഇതിപ്പോൾ വന്നിട്ട് ഇത്രയും പ്രൊഡ്യൂസർ കേരള ഡിസ്ട്രിബ്യൂഷന് വന്നിട്ട് ഇത്രയും വില കൊടുത്തെടുക്കുന്ന ഒരു സിനിമ വന്നിട്ട് നമ്മൾ ഒരു അധികം തിയേറ്ററുകളിൽ ഒരു 3 ഡേയ്സ് എങ്കിലും നമ്മൾ റിലീസ് ചെയ്യാത്തതിന് അവർക്ക് ആ പൈസ മുതലാവുള്ളൂ. അത് പോരാത്തത് ഈ ഇത്രയും തിയേറ്ററുകൾ റിലീസ് ചെയ്ത് 1 വീക്കിനുള്ളിൽ അവർക്ക് പൈസ മുടക്കിയ പൈസ എടുക്കാനുള്ള അവസരം കൊടുത്തില്ലെങ്കിൽ ഈ തമിഴ് റോക്കറ്റ്സ് ഇങ്ങനെയുള്ള ഓരോ വെബ്സൈറ്റുകൾ വഴിക്ക് പടങ്ങൾ ഇറങ്ങുമ്പോൾ അത് ഡിസ്ട്രിബ്യൂഷന് നഷ്ടം തന്നെയാണ്. അതിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 4-5 മലയാള സിനിമകൾ എടുക്കേണ്ട ഒരു ബഡ്ജറ്റിനാണ് ഒരു വിജയ് സിനിമ അല്ലെങ്കിൽ ഒരു തമിഴ് അന്യഭാഷാ നടൻ്റെ ചിത്രം ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അതിന് വേണ്ട പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അതിന് വേണ്ട സേഫ്റ്റി പ്രൊട്ടക്ഷൻസ് കൊടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് തയ്യാറാവണം എന്നാണോ ഇപ്പോൾ പറഞ്ഞു വരുന്നത് മൊത്തത്തിൽ? തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിട്ട് ഇപ്പോൾ ഒരു 1 വീക്ക് എങ്കിലും അധിക സ്ക്രീനുകളിൽ കളിക്കാനുള്ള ഒരു പെർമിഷൻ കൊടുക്കായിരുന്നു. എന്താ പറഞ്ഞാൽ അത്രയ്ക്കും ആളുണ്ട് ഈ 1 വീക്ക് വരെ വന്നിട്ട് വിജയ് സാറിൻ്റെ പടം കാണാൻ വേണ്ടിയിട്ട് അത്രയും ആരാധകർ ഇവിടെ കുതിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മറ്റുള്ള നടന്മാരെ മറ്റുള്ളവർ കുറ്റം പറയുക കുറവ് പറയല്ല, അത്രയും ആരാധകരുള്ള ഒരു നടൻ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ രജനീകാന്ത് സാറിനേക്കാളും ഇപ്പോൾ ഫാൻസ് അധികമായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ പടം വരുമ്പോൾ വന്നിട്ട് അതിനുള്ളൊരു അവസരം മലയാള സിനിമാ സംഘടനകളും എല്ലാവരും ഒരുക്കി കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ പാലക്കാട് നോക്കുകയാണെങ്കിൽ അവരുടെ റൂൾസ് പ്രകാരം സത്യ തിയേറ്ററിൽ ഇറക്കുകയാണെങ്കിൽ വേറൊരു തിയേറ്ററിൽ കൂടി ഇറക്കാൻ പറ്റും, അല്ലെങ്കിൽ അതർവൈസ് നമ്മളുടെ ദേവിദുർഗ അരോമ അങ്ങനത്തെ തിയേറ്ററിൽ ഇറക്കുകയാണെങ്കിൽ ഒരു തിയേറ്ററിൽ മാത്രമേ പ്രദർശനം പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ 125 സ്ക്രീനിൽ വരെ കണ്ടിന്യൂ ആയിട്ട് കളിക്കുന്ന 125 സ്ക്രീനിൽ മാത്രം പടം കളിക്കാൻ ഇപ്പോൾ അനുവാദമുള്ളൂ. ഇപ്പോൾ ഒരു ഒരു കോംപ്ലക്സിൽ ഒരു പടം കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു കോംപ്ലക്സിലേക്ക് പടം കൊടുക്കാൻ പാടില്ല. ആ രീതിക്കാണ് ഇപ്പോൾ അതിൻ്റെ ഇത് വരുന്നത്. ആദ്യമൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒരു കണ്ടിന്യൂ ആയിട്ട് ഒരു കോംപ്ലക്സിലേക്ക് പടം കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ ഒരു 1 വീക്കിനോ അല്ലെങ്കിൽ 3-4 ദിവസത്തിനൊക്കെ വിട്ട് വേറെ കോംപ്ലക്സിലേക്കും കളക്ഷന് ബാധിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യും. അതൊന്നും ഇല്ല ഈ പ്രാവശ്യം. അതെന്താണെന്നറിയില്ല. ഇനി വരും ദിവസങ്ങളിൽ അതിൻ്റെ നിയമങ്ങളിൽ വല്ല മാറ്റങ്ങളോ ഇതോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിജയ് ഫാൻസ് അല്ലെങ്കിൽ വിജയ് സിനിമകൾ എങ്ങനെയാണ് പാലക്കാടിനെ പ്രതിനിധീകരിക്കുന്നത്? നമ്മളൊരിപ്പോൾ ഒരു ഉത്സവം മാതിരി തന്നെയാണ് എല്ലാവരും അവർ വരവേൽക്കുന്നത്. അതായത് ഒരു ഉത്സവം നമ്മളെ ആകുമ്പോൾ നമ്മളൊക്കെ ആർക്കും തലേ ദിവസം ഉറക്കമൊന്നും ഉണ്ടാവില്ല. 2-3 ദിവസം മുമ്പ് തന്നെ അതിൻ്റെ ഉത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി നമ്മൾ അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കും. സിനിമാ പ്രേമികൾക്ക് ഭാഷയൊരു കാര്യമില്ല, അവർക്കാവശ്യം നല്ല ചിത്രങ്ങളാണ്. യെസ്, നല്ല ചിത്രങ്ങൾ എന്നും വരട്ടെ, അത് ഏത് ഭാഷയിലായാലും എല്ലാവരുടെ സപ്പോർട്ടും എല്ലാ നല്ല ചിത്രങ്ങൾക്കും എന്നും മലയാളികൾ കൂടെ ഉണ്ടാവും. ഓക്കെ, ഇതോടുകൂടി നമ്മളുടെ ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്. സൈനിങ് ഔട്ട് ഫ്രം സന്ദീപ്.